നമസ്കാരം, ഷാംസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പതിപോലെ അന്നേരം നമ്മുടെ കൊട്ടാരക്കരയുള്ള ബൈഷയുടെ ആട് ഫാമിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ പുതിയ ലോഡ് ആട്ടിൻകുട്ടികൾ, അതുപോലെ തന്നെ ചനയാടുകൾ, അതുപോലെ തന്നെ വലിയ മുട്ടനാടുകൾ എല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. ബീറ്റിൽ, പർപ്പസാരി, തോത്താപ്പൂരി, കരോളി, അങ്ങനെ കുറേ ഇനത്തിൽപ്പെട്ട ആളുകൾ നിലവിൽ ഇപ്പം ഈ ഒരു ഫാമിലുണ്ട്. ഈ വരുന്ന വ്യാഴാഴ്ച തൊട്ടാണ് കച്ചവടം ആരംഭിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ബുക്കിങ്ങും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ആട് വാങ്ങിക്കുന്ന കർഷകർക്ക് വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ആടുകളുടെ വില നമ്മുടെ ഫാമിൽ കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വരുന്ന റൂട്ടിലെ എക്സ്പെൻസും കാര്യങ്ങളെല്ലാം നമുക്ക് കുറഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കർഷകർക്കും ആടിൻ്റെ റേറ്റ് നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതായത് ഇപ്പോൾ പുതിയ വില എന്ന് പറയുമ്പോൾ ബീറ്റിലിന് ഇപ്പോൾ നമുക്ക് 550 പെർ kg എന്നുള്ള നിരക്കിലും, ബാക്കിയുള്ള ബ്രീഡുകളായ തോത്താപ്പൂരി, കരോളി, പർപ്പസാരി, നാഗ്ഫണി എന്നീ ബ്രീഡുകൾക്ക് 520 രൂപ പെർ kg എന്നുള്ള നിരക്കിൽ നമുക്ക് ഈ ഒരു ഫാമിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് പതിപോലെ എല്ലാ വീഡിയോയ്ക്കകത്ത് നമ്മൾ കാണിക്കുന്ന എല്ലാ ആടുകളെയും നമ്മൾ കാണിക്കുന്നുണ്ട്. കുട്ടികളെയും ചനയാടുകളെയും വലിയ ആടുകളെയും എല്ലാം തന്നെ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ആടിൻ്റെ ഫോട്ടോ എടുത്ത് ബൈജുവിൻ്റെ വാട്സപ്പിൽ അയക്കാം. അല്ലെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ നേരിട്ട് വിളിച്ചിട്ട് ആടുകളുടെ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ സംസാരിച്ച് വാങ്ങിക്കാം. ഡെലിവറി സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം കേരളത്തിൽ അങ്ങോട്ടുള്ള എല്ലാ സ്ഥലത്തും ഉണ്ട്. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആടുകളെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ആടുകളുടെ വിശേഷങ്ങളൊന്നും കണ്ടുവെക്കാം. അതുപോലെ തന്നെ എല്ലാ ആടുകളും നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് കാണാം.
Okay, bye.